ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു മീൻപിടുത്ത മത്സരത്തിനാണ് പോകുന്നത്. ഫാമിലി ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ മീൻപിടുത്ത മത്സരത്തിൽ പങ്കെടുത്തിട്ട് കിട്ടുന്ന മീനിനെ നമ്മൾ ഫ്രൈ ചെയ്യോ ബാർബിക്യൂ ചെയ്യോ എന്തെങ്കിലും ചെയ്യും, ഏതെങ്കിലും പാർക്കിൽ പോയിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എൻജോയ് ചെയ്യുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ബാക്കി കാഴ്ചകളിലേക്ക് പോകാം അല്ലേ. അപ്പോൾ നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അവർ ടൈം പറയും, ആ ടൈമിൽ വേണം നമ്മൾ എല്ലാവരും കേട്ടോ ചൂണ്ടയൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ്. അവർ പറയുന്ന സമയത്ത് വേണം നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് കിട്ടുന്ന മീനിൻ്റെ നീളത്തിനനുസരിച്ചും എണ്ണത്തിനനുസരിച്ചുമാണ് നമുക്ക് ഇതിൻ്റെ വിന്നറിനെ അവർ സെലക്ട് ചെയ്യുന്നത്. ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഓക്കെ, ഇപ്പം കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്തു. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്, എന്നാലും നമുക്ക് എന്താവും നോക്കാം. ഞാൻ പറഞ്ഞത് തെറ്റല്ല, കണ്ടില്ലേ? നീന്റെ പല്ലെടുക്കുന്ന ദന്തിസ്റ്റ്. കോമ്പറ്റീഷൻ വേറൊരു പുള്ളി വിൻ ചെയ്തെങ്കിലും നമുക്ക് ഒരുപാട് മീനിനെ കിട്ടി. അപ്പം ഇതിനെ കുക്ക് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ അടുത്ത പരിപാടി. സാധാരണ നമുക്ക് ലേക്കിൻ്റെ സൈഡിൽ തന്നെ ഇരുന്നിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, അത് അലൗ ചെയ്യുന്നതാണ്. പക്ഷേ ഇന്നിപ്പോൾ കോമ്പറ്റീഷൻ നടക്കുന്നതുകൊണ്ട്
അത് പറ്റത്തില്ല. അപ്പം നമ്മൾ അടുത്തൊരു പാർക്കിൽ വന്നതാണ്. അവിടെയാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത് ഈ പിടിച്ച മീനിനെല്ലാം. അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റൗവെല്ലാം എടുത്തിട്ട് നമുക്ക് കുക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാം. നമ്മൾ പുഴയുടെ സൈഡിലാണ് കുക്ക് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ആംബിയൻസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് സാധനങ്ങളെല്ലാം എടുത്ത് അങ്ങോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം ബാർബിക്യൂ സെറ്റ് ചെയ്യാം. അതൊന്ന് കത്തിപ്പിടിക്കാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും. ഇത് കൽക്കറിയാണ് കേട്ടോ. അപ്പം അത് കത്തി ഒന്ന് ചൂടായി വരാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും. അപ്പോൾ അത് നമുക്കൊന്ന് കത്തിച്ചിട്ട് ബാക്കി പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് മസാലയൊക്കെ പുരട്ടി തുടങ്ങാം. അപ്പോൾ നമ്മൾ കത്തിക്കുവാണ് കേട്ടോ. ലൈറ്റർ ഫ്ലൂയിഡ് പോയി മേടിച്ചുകൊണ്ട് വന്നു. ലൈറ്റർ ഫ്ലൂയിഡ് ഇനി കത്തിപ്പിടിക്കാൻ ഇച്ചിരി പാടാ, കുറച്ച് നേരം എടുക്കും. നമ്മൾ ഇവിടുന്ന് പിടിച്ചത് കണ്ടോ, ബാസ്. അതിൻ്റെ തൊലിയെല്ലാം ഉരിഞ്ഞു വെച്ച് നമ്മളതിനെ ബാർബിക്യൂയോ അല്ലെങ്കിൽ വറക്കോ എന്തെങ്കിലും ചെയ്യാം. നമുക്ക് ആദ്യം മസാല പുരട്ടിയെടുക്കാം. ഓക്കെ, ഇതിനകത്ത് ഇപ്പം എന്തൊക്കെയാ ഇട്ടെ? ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, സ്വല്പം കായം, മുളക് പൊടിയാണത്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് പേസ്റ്റ് ആക്കാം ആദ്യം. നാരങ്ങ പിഴിഞ്ഞ് അതിനകത്ത് ഒഴിച്ച് നമുക്ക് അരപ്പുണ്ടാക്കാം പുരട്ടാനുള്ള. കുറച്ച് എണ്ണ അതിനകത്തോട്ട് ഒഴിക്കണം. ശകലം. യെസ്. മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇനി കുറച്ച് നേരം ഇവനെ നമുക്ക് മാറ്റി വെക്കാം. അപ്പോഴത്തേനും ഫ്രൈ ചെയ്യാനുള്ള പരിപാടികൾ നമുക്ക് നോക്കാം. അത് കത്തിപ്പിടിക്കുമ്പോഴത്തേനും നമുക്ക് ഒരു മീൻ ഫ്രൈയും കൂടി ചെയ്യാം, ഒരു ഫിഷ് ഫ്രൈയും കൂടി ചെയ്യാം. ഓക്കെ. നല്ല കാറ്റുണ്ട്, അതാണ്. ഗ്രില്ല് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇവനെ അങ്ങോട്ട് ഗ്രില്ലിലോട്ട് വെക്കാം. ഓക്കെ. ഓക്കെ, നമ്മളപ്പം മീൻ വറക്കാൻ പോണേ. നമ്മള് പുരട്ടി വെച്ചേക്കുന്നേ. യെസ്. Okay.
വേവിച്ച് കുറച്ച് മതിയോ? നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ സംഭവം. ഇത് നമ്മൾ ഇച്ചിരി നാരങ്ങയും കൂടി പിഴിഞ്ഞ് ആ ഉള്ളിയും കൂടി അങ്ങോട്ട് ചേർത്ത് പിടിച്ചാണ്ടല്ലോ, സംഭവം നല്ല അടിപൊളിയാണ്. ആഹാ, ബാസ് ആണല്ലോ ഇത്, ബാസ്. നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ സംഭവം. നാട്ടിലെ ചെമ്പല്ലി എന്ന് പറയും. നാട്ടിലെ ചെമ്പല്ലിയോ? ചെമ്പല്ലിയുടെ വേറെ ഒരു ഉണ്ടോ? ഈ പുള്ളിയാണ് അമേരിക്കയിലെ OMKV ഉണ്ണിച്ചേട്ടൻ. ഒരു മീൻ ഭ്രാന്തരാട്ടോ പുള്ളി. കൂടുതൽ വീഡിയോസ് നമ്മൾ ഇടുന്നതായിരിക്കും. ഒരു 1.5 മീൻപിടുത്തക്കാരനത്. ഞാൻ പറഞ്ഞില്ലേ പഴയ വീഡിയോയില് സ്മിത്തിന്റെ അപ്പനാത്. ഓ, അവന് നാണം വന്നു. എന്റെ അപ്പനാത് ആയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫിഷ് ഗ്രില്ല് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പം ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. ഇങ്ങനെ പുഴയുടെ സൈഡിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ കുക്ക് ചെയ്ത് ഫിഷൊക്കെ ഗ്രില്ല് ചെയ്ത് ഫ്രൈ ചെയ്ത് കഴിക്കാൻ എന്നാ രസമായിരിക്കും അറിയാം. അടിപൊളി ആംബിയൻസ് ആണ്. ഞങ്ങളെ ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞേ. ബാർബിക്യൂ ഇങ്ങനെ ചുട്ട് കഴിച്ചിട്ടില്ലല്ലോ, എങ്ങനെയുണ്ട്? അടിപൊളി. ഷെവിൻചാ, ഫ്രൈ ആയിരുന്നോ നല്ലത്, ബാർബിക്യൂ ആയിരുന്നോ നല്ലേ? ആണല്ലേ? ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല. ഇവര് പറയുന്നത് കേട്ടിട്ട് എനിക്ക് കൊതി വന്നിട്ട് പാടില്ല. എങ്ങനെയുണ്ടോപ്പാ? സൂപ്പറാണോ? കേട്ടോ, ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇവരെല്ലാം കഴിച്ചു നോക്കി ഫ്രൈ ആണോ ബാർബിക്യൂ ആണോ എന്നല്ല ഞാനിപ്പോ പറയാം കേട്ടോ. ഓ, ഇതൊരു വേറെ ലെവലാണ്. ഫ്രൈ അടിപൊളിയാ, പക്ഷെ ഇത് വേറെ ലെവലാ. ബാർബിക്യൂ സൂപ്പറാ കേട്ടോ. നിങ്ങൾ ഒരു സെക്കൻഡ്, ഒന്നും പറയാനില്ല. കുറച്ച് ഉള്ളിയും നാരങ്ങയും കൂടി എല്ലാം ചേർത്ത് ഒരു പിടുത്തം പിടിച്ച അടിപൊളി. ഇങ്ങനെ അങ്ങോട്ട് വെച്ച് പിന്നെ ഈ ഒരു ആംബിയൻസും കണ്ടോ. You like the Indian style fry? Yes. Yeah? Yes, I love spicy. Yeah. My wife can't eat it because she can't eat hot. Because of medication she takes. You guys think of it. നമ്മുടെ പട്ടിക്കുട്ടി എന്നാണ് ടേസ്റ്റ് ചെയ്തിട്ട് വാ വിളിച്ച് കേൾക്കുന്നത്. പുള്ളിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എടാ, ഇവനെയാണ് നമ്മള് ചുട്ട് അടിച്ച സാധനം. എങ്ങനെയുണ്ടായിരുന്നു ഷമിച്ച? അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയുടെ ബാക്കിയായിട്ട് ഒരു വീഡിയോയും കൂടി വരുന്നുണ്ട്. 2 ദിവസം ആയിട്ട് എടുത്ത വീഡിയോ ആയതുകൊണ്ടാണ് കട്ട് ചെയ്ത് 2 പാർട്ടാക്കിയിട്ടിടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക. ടാറ്റാ. കിട്ടിപ്പോയി നമ്മുടെ ചങ്കര് ഏറ്റവും പച്ചമീൻ. പിടയ്ക്കുന്നുണ്ടോ?